ഹായ് സ്റ്റുഡൻസ്, നമ്മളിപ്പോൾ 4.5 ഹെഡിൻ്റെ മെഷർമെൻറ്റിൽ ഒരു 2 ഇയറിൻ്റെ ക്രോക്കി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. 4.5 ഹെഡ് 2 ഇയേഴ്സിൻ്റെ 4 ഹെഡ്, ഫസ്റ്റ് ഹെഡ്, സെക്കൻഡ് ഹെഡ്, തേർഡ് ഹെഡ്, ഫോർത്ത് ഹെഡ് ആൻഡ് ഹാഫ് ഹെഡ്. പിന്നെ വിഡ്ത്ത് വൈസ് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. യു നോ ദ മെഷർമെൻറ്റ്സ്. 1 ഇഞ്ച് 1 ഇഞ്ച് വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ ലൈൻസ് വരച്ചിട്ട് ഇത്രയാണ് നമ്മൾ ബേസിക്കായിട്ട് ചെയ്യുന്നത്. ഇനി അതിനകത്ത് എങ്ങനെ നമുക്കൊരു ഹെഡ് വരയ്ക്കാൻ നോക്കാം. ഫസ്റ്റ് ഹെഡിന് വേണ്ടി സെലക്ട് ചെയ്യുന്ന കോളം ഇതാണ്. ഈ ഒരു കോളത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഹെഡിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളതിൽ ഹെഡിൻ്റെ ഷേപ്പ് വരച്ചു കൊടുത്ത് നോർമലി ജസ്റ്റ് ഒരു ഹെഡിൻ്റെ ഷേപ്പായിട്ട് വരച്ചു കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ അതിൻ്റെ ഭാഗത്ത് ഇയേഴ്സ് വരച്ചു കൊടുക്കുന്നു. ഒരു ഷേപ്പ് വരച്ചെടുക്കുന്നു. ഇനി നമ്മളിതിനകത്ത് നെക്ക് ലൈൻ ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം നമ്മുടെ ഹെഡ് റെഡിയായി. ഇനി നെക്ക് ലൈനിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഹാഫ് സെൻറ്റിമീറ്ററിൻ്റെ ഒരു ഗ്യാപ്പിൽ നമ്മളിതുപോലെ ഷോൾഡർ ഇതുപോലെ കുറച്ച് താത്തിയിട്ട് നമ്മളിതിനെ ജസ്റ്റ് ജോയിൻ ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ നെക്ക് ലൈൻ റെഡിയായി. നെക്ക് ലൈനിൻ്റെ ശേഷം നമ്മൾ ആം ഹോൾ ചെയ്യുന്നതിനാണ്. ഞാനിതിൻ്റെ ഒരു പകുതിയിൽ കുറച്ച് താഴ്ത്തിയിട്ടൊരു പോയിന്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ അതുപോലെ ഒരു പോയിന്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് മെഷർമെൻറ്റിന് വേണ്ടിയിട്ട് എഴുതുന്നതേ. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ചെറിയൊരു കർവ് ഷേപ്പ് കൊടുക്കുന്നു. ചെറിയൊരു കർവ് ഷേപ്പ് ഇത്രയും ഭാഗത്തുനിന്നും. അത് കഴിഞ്ഞ് കുറച്ചിങ്ങനെ കൊടുക്കുന്നു ആ ഒരു ബോഡിയുടെ ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടി. പിന്നെ കുറച്ചൊരു ഇൻവേർട്സായിട്ട് നമ്മൾ ഇതിനകത്തോട്ട് കൊണ്ടുവന്ന് ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, ഇതുപോലൊരു ഷേപ്പ് നമ്മൾ കൊടുത്തു. ഇനി നമുക്കിതിനകത്ത് നെക്സ്റ്റ് ആയിട്ട് നമുക്കിതിന് ചെയ്യാനുള്ളത്, നമുക്ക് ബോഡി ഷേപ്പായി. നമുക്കിതിന് സ്ലീവ് ചെയ്യണം. സ്ലീവ് ചെയ്യാനായിട്ട് ഹാൻഡ് സ്ലീവ് എന്ന് വെച്ചാൽ ഹാൻഡാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതിനിങ്ങനെ ചെയ്യാം, ഹാൻഡ് ചെയ്യാം. ഈ സൈഡിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് ഹാൻഡ് ചെയ്യാം. ശേഷം ഇതിനെ നമ്മൾ നേരെ ഇങ്ങനെയൊക്കെ കൊടുക്കും. ഇതിൻ്റെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ വരച്ചു. ഇതിങ്ങനെ വരച്ചതിന് ശേഷം ഹാൻഡ് വരച്ചു. പിന്നെ ഇനി നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗം കംപ്ലീറ്റ് ചെയ്യണം. വേസ്റ്റിൻ്റെ ഭാഗം നമ്മൾ കുറച്ചും ഒരു കാൽ ഇങ്ങനെ ഇച്ചിരി മാറ്റിയിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് ഒരു ഏകദേശം. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു ചെറിയൊരു കർവ് ലൈൻ വരയ്ക്കുന്നു. കർവ് ലൈൻ്റെ അവിടെ നിന്ന് കുറച്ച് ഔട്ടറായിട്ട് കൊടുക്കുന്നു. ഈ സൈഡിലും അതുപോലെ കുറച്ച് ഔട്ടറായിട്ട് കൊടുക്കുന്നു. ഇവിടെ നമ്മൾ ചെറിയൊരു ലൈൻ ഇട്ട് വെച്ചിട്ട് നമ്മളിപ്പോൾ പാൻറ്റീസ് വരച്ച് കൊടുത്ത് കുട്ടിക്ക്. അതിനുശേഷം നമ്മൾ ഈ ചൈൽഡിനെ ഇതിൻ്റെ ലെഗിൻ്റെ പോർഷൻ വരയ്ക്കുകയാണ്. ചെറിയൊരു ഗ്യാപ്പിൽ ലെഗിൻ്റെ പോർഷൻസ് വരച്ചു കൊടുത്തു. ഇനി നമ്മൾ നെക്സ്റ്റ് ഇതിൻ്റെ കുറച്ചുകൂടെ ഔട്ടറായിട്ട് ചെറിയൊരു ഷേപ്പ് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഓക്കെ ഇതിന് ചെയ്തതിന് ശേഷം വരച്ചതിന് ശേഷം നമ്മൾ ഈ വരച്ച ഭാഗത്തോട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. കാലിൻ്റെ പോർഷൻസ് വരച്ചു കൊടുത്തതിന് ശേഷം രണ്ട് സൈഡിലോട്ടും വരച്ചു കൊടുത്തു. ഇനി അതിൻ്റെ നീ പോയിന്റ് വരയ്ക്കുന്നതാണ്. ഇതാണ് നീ വരുന്നത്.
ഈ വരുന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ വരയ്ക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ ഫീറ്റ് വരച്ചെടുക്കാം. നമ്മുടെ ലെഗ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ലെഗ് റെഡി ആയതിനു ശേഷം നമുക്ക് ഇതിൻ്റെ ഹാൻഡ് കൂടെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. ഹാൻഡ് വരച്ച് കൊടുക്കാം. അതുപോലെ നെക്സ്റ്റ് സൈഡിലും ഇതുപോലെ തന്നെ ഈ ഒരു സൈഡിലും നമ്മൾ ഇതിൻ്റെ ഹാൻഡ് വരച്ച് കൊടുക്കണം. നമ്മുടെ ബോഡി റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിൻ്റെ ഇതെല്ലാം മായ്ച്ചിട്ട് ഒന്നുകൂടെ ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഇതിൻ്റെ ഫുൾ ഔട്ട്ലൈൻ ഒന്നുകൂടെ റേസ് ചെയ്ത് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതപ്പോൾ 2 ഇയേഴ്സിൻ്റെ 4 ആൻഡ് ഹാഫിലുള്ള ഒരു ക്രോക്കിയാണ് കേട്ടോ. ഓക്കെ, താങ്ക് യു.